ഫാം വിൽപ്പനയ്ക്ക്. വയനാട്ടിൽ നടവയൽ ടൗണിനടുത്തായി 3 ഏക്കർ 76 സെന്റ് സ്ഥലവും നല്ലൊരു ഫാമും വിൽപ്പനയ്ക്ക്. ഇരുപത്തിരണ്ട് പശുക്കൾ, 13 പശുക്കുട്ടികൾ, 1 പോത്ത്, 11 ആട്, 11 ആട്ടിൻകുട്ടികൾ, 20 ഫാൻസി കോഴികൾ എന്നിവ ഉൾപ്പെട്ടതാണ് ഈ പ്രോപ്പർട്ടി. 2 വിധത്തിലുള്ള പശുത്തൊഴുത്ത് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഒരു തൊഴുത്തിൽ 15 പശുക്കളെ ഉൾപ്പെടുത്താൻ കഴിയുന്നതും രണ്ടാമത്തേത് 30 പശുക്കളെ ഉൾപ്പെടുത്താൻ കഴിയുന്നതുമാണ്. കൂടാതെ 50 ആടുകൾക്കുള്ള ആട്ടിൻകൂടുമുണ്ട്. ഏകദേശം 3 ഏക്കറിൽ തീറ്റപ്പുല്ലാണ് കൃഷി. ഇതിനു പുറമെ മാഞ്ചിയം, സിൽവർ റോക്ക്, കവുങ്ങ്, പ്ലാവ്, മാവ്, തെങ്ങ് എന്നിവയും ഇതിലുണ്ട്. ദിവസേന 200 ലിറ്റർ പാൽ ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ഫാമിലെ ആവശ്യങ്ങൾക്കായി കറവ മെഷീൻ, പുല്ല് കട്ട് ചെയ്യുവാനുള്ള മെഷീൻ, പശുക്കൾക്ക് വെള്ളം കുടിക്കാനായി ഓട്ടോമാറ്റിക് വാട്ടർ ഫില്ലിംഗ് സിസ്റ്റം, ബയോഗ്യാസ് പ്ലാന്റ് എന്നിവയും ഇവിടെയുണ്ട്. ഫാമിനോട് ചേർന്ന് താമസിക്കുവാനുള്ള സൗകര്യമുണ്ട്. പശുക്കളെ പരിചരിക്കാനായി സഞ്ചരിക്കുന്ന മൃഗാശുപത്രി ഇവിടെ എത്താറുണ്ട്. ഈ പ്രോപ്പർട്ടിയുടെ 3 അതിരുകളും പുഴയാൽ ചുറ്റപ്പെട്ടതാണ്. കിണർ, വൈദ്യുതി എല്ലാം ലഭ്യമാണ്. നല്ലൊരു ഫാം ടൂറിസത്തിനും വില്ല പ്രൊജക്ട് നടത്തുന്നതിനും അനുയോജ്യമായ പ്രോപ്പർട്ടിയാണിത്. ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരുവാൻ ടാറിംഗ് റോഡിൽ നിന്നും 200 മീറ്റർ മൺവഴിയാണ് ഉള്ളത്. 1.25 കോടിയാണ് ഈ പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില. കൂടുതൽ വിവരങ്ങൾക്കായി 9656866955 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. പാരറ്റ് റിയാലിറ്റി സർവീസസിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും കാണണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. Tell us your wishes. Let's make them happen.